നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ള നമ്മുടെ കൊട്ടാരക്കരയിലുള്ള ബൈശേൻ്റെ ആട് ഫാമിലാണ്. ഇപ്പോൾ വൈകുന്നേരം ആടുകളെല്ലാം നമ്മളിപ്പം പറമ്പിൽ എന്താ പറയുന്നത് പുല്ലെല്ലാം കഴിക്കാൻ വേണ്ടി ഇറക്കി വിട്ടേക്കുവാണ്. ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അതായത് പുതിയ ലോഡ് കുട്ടികൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്, വിൽപ്പനയും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ബ്രീഡാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ എത്ര കുട്ടികളുണ്ടെന്ന് പരിചയപ്പെടാം. ഇപ്പോൾ ചനയുള്ള ആടുകളുണ്ട്, ആട്ടും കുട്ടികളുണ്ട്, മുട്ടനാടുകളുണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് ഈ ലോഡിനകത്ത്. നമുക്ക് ഓരോ ആടിനെ ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ബൈച്ചേൻ്റെ നമ്പറും കാര്യങ്ങളും വീഡിയോയ്ക്കകത്തുണ്ട്. ബൈച്ചേനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് നല്ല ആടുകളെ എല്ലാം വാങ്ങിക്കാതാണ്. മാത്രമല്ല നേരത്തെയൊക്കെ ആയാലും നമുക്ക് ഓരോരുത്തർ വന്നിട്ട് ഫുൾ ലോഡായിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഫുൾ ലോഡായിട്ട്, അതായത് ഒരു ലോഡിനകത്തൊരു ഒരു വണ്ടിക്കകത്തൊരു 120 റേഞ്ച് ആടിനെയൊക്കെ നോർമൽ പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഫുൾ ലോഡായിട്ട് വേണമെന്നുണ്ടെങ്കിലും ബൈച്ചേനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫുൾ ലോഡെന്ന് പറയുമ്പോൾ ഇതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ബ്രീഡും മിക്സ് ആയിട്ടാണ് നടക്കുന്നത്. ബീറ്റിലുണ്ട് ഇതിനകത്ത്, അതുപോലെ തന്നെ ഇവിടെ ഒരു ബോയർ കിടപ്പുണ്ട്, പിന്നെ അതുപോലെ തന്നെ കരോളിയുണ്ട്, തോത്താപൂരിയുണ്ട്, അതുപോലെ തന്നെ നാഗ്ഫണിയുണ്ട്. അപ്പോൾ പല ബ്രീഡായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ പല ആൾക്കാരും ഇപ്പം ഫുൾ ലോഡ് ബീറ്റിലിനെ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഫുൾ ലോഡ് ബീറ്റിൽ മാത്രമായിട്ട് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ലോഡ് എന്ന് പറയുന്നത് കരോളിയെ മാത്രമായിട്ട്. അങ്ങനെ നിങ്ങളുടെ ഡിമാൻഡ് അനുസരിച്ചിട്ട് ഏത് ബ്രീഡിനെ വേണേൽ നമുക്ക് ഫുള്ളായിട്ട് കൊണ്ടുവരാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീടുകളിലോട്ടോ ഫാമിലോട്ടോ വേണമെന്നുണ്ടെങ്കിൽ 1, 2 അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ 10 അങ്ങനെ വേണമെങ്കിലും ആടുകളെ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാവുന്നതാണ്. ആദ്യം നിങ്ങളെ ഞാൻ കുറേ ബീറ്റിലാടുകളെ കാണിക്കാം. ഈ കാണുന്നതെല്ലാം തന്നെ നമ്മളിപ്പം വീടുകളോട്ട് പെണ്ണാടുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇതിനകത്ത് കുറച്ച് മുട്ടനാടുകളുണ്ട്. കൂടുതലും ഒരു വണ്ടി വരുമ്പോൾ കൂടുതലും അതിനകത്ത് പെണ്ണാടുകളാണ് കൂടുതലും ആവശ്യക്കാർ കൂടുതലായിട്ടുള്ളത്. മുട്ടനാടുകൾക്ക് പൊതുവേ ക്രോസിങ്ങിന് വേണ്ടി കൊണ്ടുവരാൻ അതിന് ആവശ്യക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ മുട്ടനാടുകളെ കുറച്ചേ കൊണ്ടുവരത്തുള്ളൂ. അപ്പോൾ ഈ നിൽക്കുന്നതാണ് നല്ലൊരു മുട്ടനാണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റും നല്ല ഹൈറ്റുള്ളൊരു മുട്ടയാണ് ഈ കാണുന്നത്. പിന്നെ ഇതെല്ലാം ഇപ്പുറത്ത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണാടാണ് വീട്ടിൽ. അപ്പോൾ ഇതിൻ്റെ കുട്ടികളൊക്കെ ഉണ്ട്, അത് കുട്ടികളും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഈ കാണുന്നതുകൊണ്ടൊരു കരോളി നിൽപ്പുണ്ട്. കൂടുതലും ഈ ലോഡിനകത്തുള്ളത് വെച്ചാൽ ബീലാടുകളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ആടുകളുടെ ഒരു വിലഭാവം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലായിട്ട് ഇപ്പോൾ കൊടുക്കുന്ന ഒരു കിലോ നിരക്കിലാണ് ഇപ്പോൾ ആടുകൾ. ഇപ്പോൾ ഓരോ ബ്രീഡിനും ഓരോ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് കിലോ റേറ്റിലാണ് കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ഒരു പീസ് റേറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ആടുകളെ വാങ്ങിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഒരു ചന ബീറ്റിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു ബീറ്റിലാടാണിത്. ഈ കാണുന്ന ഒരു ബോയറിൻ്റെ ഒരു പ്യുവർ ബോയറാണ്. ക്രോസ് എന്നുള്ളത് പ്യുവറായിട്ടുള്ള ബോയറിൻ്റെ ഒരു മുട്ടനാടാണ്. നമ്മുടെ നാട്ടിലിപ്പം ഒത്തിരി ആൾക്കാർ മീറ്റ് പർപ്പസിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബ്രീഡാണ് നമുക്ക് ബോയർ. അപ്പോൾ ഇതിനെ കൊണ്ട് ഇതിൻ്റെ ഒരു മുട്ടനാടിനെ കൊണ്ടൊക്കെ ക്രോസ് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ഒരു ആട്ടുംകുട്ടികൾക്ക് അത്യാവശ്യം നല്ലൊരു വെയിറ്റ് അല്ലെന്നുണ്ടെങ്കിൽ നല്ലൊരു മീറ്റിൻ്റെ ഒരു ഇത് കൂടുതലായിട്ടും കാണാറുണ്ട്. കൂടുതലും ബോയറാടുകളെ നമ്മൾ കണ്ടുള്ള മീറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ബോയറാടുകളെ കൂടുതലായിട്ടും ഉപയോഗിക്കാറുള്ളത്. നമ്മുടെ നാട്ടിലിപ്പോൾ ഒത്തിരി ആൾക്കാർ ഇപ്പം ബോയറാടുകളെ വളർത്തുന്ന ആൾക്കാരുണ്ട്. പിന്നെ പലപ്പോഴും പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്യുവർ ആയിട്ടുള്ളൊരു ബോയറിനെ കിട്ടത്തില്ല എന്നുള്ളൊരു ക്രോസാണ് കൂടുതലുള്ളത്. നമുക്കിവിടെ ഒരു ഈ കൂട്ടത്തിൽ വന്നതാണ് ഒരു പ്യുവറായിട്ടുള്ളൊരു ബോയർ. അപ്പോൾ ഇതുപോലെ ബോയർ മാത്രമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പല ആൾക്കാരും പറയുന്നതാണ് നമ്മൾ അന്യസംസ്ഥാനത്ത് നിന്ന് ആടുകളെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ നാട്ടിലെ ക്ലൈമറ്റുമായിട്ട് സെറ്റാകാൻ കൂടുതൽ താമസം എടുക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഫുഡുമായിട്ട് സെറ്റാകാൻ കൂടുതൽ താമസം എടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇതിപ്പോൾ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസം വന്ന ആടുകളാണ് ഇതെല്ലാം തന്നെ. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഫുഡായിട്ടെല്ലാം തന്നെ പലപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന ചിലപ്പോൾ 1-2 ദിവസം നമ്മൾ അവിടെ നിന്നുള്ള ഫുഡുകൾ കൊടുക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് ആടുകളൊക്കെ പെട്ടെന്ന് നമ്മുടെ ക്ലൈമറ്റുമായിട്ട് ഇണങ്ങുന്ന ഒരു സംഭവമാണ്, അത് ജീവിയാണ്. ഇപ്പോൾ തന്നെയാണല്ലോ എല്ലാവരും തന്നെ നമ്മളിപ്പം പതിവായിട്ട് ഇവിടെ ഒരു ഫാമിൽ വൈകുന്നേരം ഈ പാടത്ത് കൊണ്ടുവന്നിട്ടാണ് ഇതിനെല്ലാം തീറ്റയെല്ലാം കൊടുക്കുന്നത്. ഇവിടെ എല്ലാ പുല്ലും കാര്യങ്ങളും എല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തീറ്റയുടെ ഒരു പ്രശ്നം പലരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയുന്നതാണ് ഇവിടെ എല്ലാ ആളുകളും തന്നെ നമ്മുടെ ഈ പറമ്പിലെ പുല്ലും കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. ഫുഡെല്ലാം നമ്മുടെ നാട്ടുമായിട്ട് എല്ലാ ഫുഡുമായിട്ട് സെറ്റായ ആടുകളാണ് ഈ കാണുന്നതെല്ലാം. പിന്നെ അതുപോലെ തന്നെ കാലാവസ്ഥയുടെ കാരണം അറിയാലോ, അവിടെ ഈ പറയുന്ന പഞ്ചാബിലൊക്കെ ആയാലും അവിടെ നല്ല ചൂടും വരാറുണ്ട്, നല്ല തണുപ്പും വരാറുണ്ട്, മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാലാവസ്ഥയുടെ അധികം പ്രശ്നങ്ങൾ അങ്ങനെ പറയുന്നവർക്ക് ഒന്നും തന്നെ ഇല്ല. എല്ലാം നമ്മൾ ഇവിടമായിട്ട് സെറ്റായ ആടുകളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇതിനകത്ത് കൂടുതലും നമുക്ക് നിൽക്കുന്ന ബീറ്റിലാടാണ്. അതിനകത്ത് തന്നെ കൂടുതലുള്ള ചനയാടുകളാണ് കൂടുതലും.
അപ്പോൾ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇപ്പോൾ ആട് ഫാം തുടങ്ങുന്നവർക്ക് അല്ലെന്നുണ്ടെങ്കിൽ വീടുകളിലോട്ടൊക്കെ വാങ്ങിക്കുമ്പോൾ എപ്പോഴും നല്ല നമ്മൾ ചനയാടുകളെ വാങ്ങിക്കുന്നതാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ തള്ളയെ അതിൻ്റെ കുട്ടികളുമായിട്ട് ചേർന്നിട്ട്. ഇപ്പോൾ ഒരു കുട്ടിയെ മാത്രം എപ്പോഴും വാങ്ങിക്കുന്നതിനെക്കാട്ടും നല്ല ചനയാടുകളെ അല്ലെന്നുണ്ടെങ്കിൽ തള്ളയും കുട്ടികളോടെ വാങ്ങിക്കുക. പിന്നെ ഓരോരുത്തരുടെ ഓരോ ബഡ്ജറ്റൊക്കെ അനുസരിച്ചിട്ടാണ് അവർ പലപ്പോഴും അവർ ചെറിയ കുട്ടികളെയൊക്കെ എടുത്തുകൊടുക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചെറിയ കുട്ടികൾ ഒരു 4-5 മാസമായ കുട്ടികൾ ഒക്കെ ഇതിനകത്ത് നിൽപ്പുണ്ട്. പെണ്ണാടും മുട്ടനാടും എല്ലാം തന്നെ. നമ്മളിപ്പോൾ നോർമലായിട്ട് ഇപ്പോൾ ഒരു ലോഡിനകത്ത് നമ്മുടെ ഭവിഷ്യാണ് കൊണ്ടുവന്ന ലോഡെന്ന് പറയുമ്പോൾ ഒരു 120-140 കുട്ടികളൊക്കെയാണ് നമ്മൾ പഴയ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ അറിയാം അതിനകത്തൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം ഇപ്പോൾ ഒരു പകുതി കുട്ടികൾ 70ഓളം കുട്ടികളെ ഇപ്പോൾ ഈ ഒരു കാണുന്ന ആടുകളെന്ന് പറയുമ്പോൾ ബാക്കിയെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഫുള്ളായിട്ട് കൊടുത്തതാണ്, പകുതി ലോഡ് കൊടുത്തിട്ടാണ് നമ്മളിവിടെ കൊട്ടാരക്കര കൊണ്ട് ഇറക്കിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ അടുത്ത മാസം ഇപ്പോൾ അടുത്ത ലോഡും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. നമുക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇതിൻ്റെ ആരോഗ്യസ്ഥിതിയും കാര്യങ്ങളെല്ലാം ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പോൾ ഡെലിവറിയും കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാം. നമുക്ക് കുറേ നാളായിട്ട് നമ്മൾ പറയുന്നത് ഡെലിവറി എല്ലാം കേരളത്തിൽ എവിടെ ആയാലും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി നമ്മൾ വണ്ടിയെല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ആടുകളെ, ക്വാളിറ്റിയുള്ള ആടുകളെ നിങ്ങൾ നോക്കി വാങ്ങിക്കുക. ഏത് ബ്രീഡിൽപ്പെട്ട ആടുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്.